നമസ്കാരം, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം എല്ലാവർക്കും പരിചയമുള്ള ചിമ്മിനി ഡാം എന്ന സ്ഥലമല്ല. ചിമ്മിനി ഡാമിനോട് ചേർന്ന് തന്നെയുള്ള അവിടുത്തെ ഫോറസ്റ്റ് പെർമിഷനോടുകൂടി അകത്തേക്ക് പോയി കാണേണ്ട ഒരു ചെറുതും എന്നാൽ വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ പേരാണ് ചൂരത്തള വെള്ളച്ചാട്ടം. മഴക്കാലത്ത് വളരെയധികം ആക്റ്റീവാകും, നല്ലോണം വെള്ളം വരും. വളരെ ഉയർത്തി നിന്നാണ് വീഴുന്നത്, ഒരുവിധം ഉയർത്തി നിന്നാണ് വീഴുന്നത്. നമുക്ക് അതിൻ്റെ അടി വരെ പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഇത് പറയാൻ കാര്യം, ഞാൻ ചിമ്മിനി പോയപ്പോൾ അവിടെ കണ്ട ഒരു കാര്യമാണ്. കാരണം ഒന്നാമത്തെ അവിടെ ആൾക്കാർ വളരെ കുറവാണ്. എല്ലാവർക്കും പരിസര പ്രദേശങ്ങളായ ബീച്ചോ ആതിരപ്പള്ളിയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ബോറടിച്ച് തിരിച്ചു വരാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അതിരപ്പള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ അതിരപ്പള്ളിയിലുള്ള വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ അവിടെ കാണാൻ എന്തെങ്കിലും ഉള്ളത്. പിന്നെ സിൽവർ സ്റ്റോൺ അങ്ങനെയുള്ള വാട്ടർ തീം പാർക്കുകൾ, അതിനിപ്പോൾ വെള്ളച്ചാട്ടം കാണേണ്ട കാര്യമില്ല. ബീച്ച് ആണെങ്കിലും അവിടുത്തെ അവിടെ ഒരു ഉദ്യാനം ഉണ്ടല്ലോ, അതാണ് അവിടെ കാണാൻ ഉള്ളത്. ഈ കാട് കാണാൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും പറ്റിയ സ്ഥലം ചിമ്മിനി തന്നെയാണ്. ചിമ്മിനി ഫോറസ്റ്റിൻ്റെ പെർമിഷനോടുകൂടി നമുക്ക് കാടിൻ്റെ ഉള്ളിലോട്ട് കയറാം. അവിടെ സ്റ്റേ എല്ലാം ഉണ്ട്. 124 hour സ്റ്റേ അവർ അറേഞ്ച് ചെയ്യും. ഓൺലൈൻ ബുക്കിംഗ് ആണത്. പിന്നെ ഞാൻ ചിമ്മിനി പോയപ്പോൾ സൺഡേ ആണ് പോയത്. എന്നിട്ട് പോലും അവിടെ കണ്ടതാകെ 8 പേരാണ് അവിടെ കണ്ടത്. ആ 8 പേരും 4 ജോഡിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ യുവമിഥുനങ്ങൾ എന്ന് പറയാവുന്നവർ. പക്ഷേ അവർ കൗമാര മിഥുനങ്ങളെന്ന് പറയേണ്ടി വരും. ചെറിയ പിള്ളേരാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സ്ഥലമാക്കി അതിനെ നമ്മൾ മാറ്റരുത്. എല്ലാവരും അവിടെ പോകണം. വളരെ അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് അത്. പെർമിഷൻ എടുക്കുമ്പോൾ ഒരു 200 rupees ഒരാൾക്ക് എൻട്രി ഫീ. അത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു വലിയ എമൗണ്ട് അല്ല. കാരണം അതിനൊത്ത കാഴ്ച അവിടെയുണ്ട്. നമുക്കവിടെ കുളിക്കാം. നല്ല വളരെ ശുദ്ധമായ വെള്ളമാണ്. ഒരു കരട് പോലും ആ വെള്ളത്തിൽ കാണില്ല. അത്രയ്ക്ക് നല്ല വെള്ളമാണ്. വേണമെങ്കിൽ ഞങ്ങൾ കുടിച്ചു വരെ നോക്കി, ഒരു പ്രശ്നമില്ല. വളരെ വളരെ നല്ല വെള്ളവും നല്ല അറ്റ്മോസ്ഫിയറും നല്ല കാലാവസ്ഥയും. അധികം നടക്കാനുമില്ല. ഞങ്ങൾ സൈക്കിളിലാണ് കാടിനുള്ളിലോട്ട് പോയത്. പോകാവുന്നിടത്തോളം ദൂരം സൈക്കിളിൽ പോയി. പിന്നെ സൈക്കിൾ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ഒരു 200 മീറ്റർ നടക്കണം. അത്രേ ഉള്ളൂ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തും. അപ്പോൾ ബാക്കി നമുക്ക് നേരിട്ട് കാണാം. നമ്മളിന്ന് പോകാൻ പോകുന്ന സ്ഥലം ചിമ്മിനിയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഞാനും പ്രോഗ്രാമും വീട്ടുമുണ്ട്. സമയം ഇപ്പം 9:30. 10 മണിക്കുമ്പോൾ അവിടെ എത്തണമെന്നാണ്. എത്താൻ പറ്റുമെന്ന് പറഞ്ഞതാ. ഞാനിവിടെ ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി റെസ്റ്റ് ചെയ്താ. കുറച്ച് പശുക്കളൊക്കെ ഉണ്ട് റോഡിൽ. ആകെ ബ്ലോക്കാക്കി നിൽക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ എൻട്രൻസിലാണ്. ഞങ്ങൾ 3 പേര് എത്തി. ഇവിടെ കറക്റ്റ് 9:55 എത്തിക്കൊടുങ്ങിൽ വരുന്ന 5:20 സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ പെർമിഷന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇത് കണ്ടില്ല, ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്നാണ് നമുക്ക് പെർമിഷൻ എടുക്കേണ്ടത്. കാലിട്ടൂരിലേക്ക് 3 മണിക്കൂർ ട്രക്കിംഗ് ആണത്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. എൻ്റെ പേര് ചോദിക്കണം, പേര് എന്തോ പറഞ്ഞു. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ കൂടെ വരാൻ ഗൈഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ഡാം കാണാൻ പോവുകയാണ്. ഇനി തിരിച്ചു വന്നിട്ടൊന്ന് നോക്കണം. അപ്പോഴേക്കും ഒരാളെ സംഘടിപ്പിക്കാമെന്നാണ് അവിടുത്തെ ഗാർഡ് പറഞ്ഞത്. ഭാഗ്യമുണ്ടെങ്കിൽ വെള്ളച്ചാട്ടം കാണാം. എന്തായാലും ഡാമിൽ പോയി ഒന്ന് കുളിച്ച് വരാം. ഇന്ന് ഞായറാഴ്ച ഒക്ടോബർ മാസം 20-ാം തീയതിയാണ്. ഞങ്ങൾ 3 പേര്, ഞാൻ, വീട്ടു, വിനോദ്,
കൊടുങ്ങല്ലൂർ നമ്മളുടെ പടാവളം ബൈപ്പാസിൽ നിന്ന് ഒരു 5:45 യാത്ര പുറപ്പെട്ട് നമ്മുടെ ലക്ഷ്യം ചിമ്മിണി ഡാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ കൊടകര അല്ലേ, കൊടകരയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തി. ഏകദേശം ഒരു 40 മിനിറ്റ് അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് ഫ്രഷ് ടോയ്ലറ്റിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. സമയം 10:20. നമ്മളൊരു 15 മിനിറ്റ് മുമ്പ് ചിമ്മിനിയുടെ എൻട്രൻസ് ഉണ്ട്, അവിടെ എത്തി 10 മണിക്ക് മുമ്പ് തന്നെ. അപ്പോൾ അവിടെ നിന്ന് സൈക്കിൾ വെച്ചിട്ട് ട്രക്കിങ്ങിന് പോകാനായിരുന്നു പ്ലാൻ. പക്ഷേ ട്രക്കിങ്ങിന് കൂടെ വരാനായിട്ട് ഗൈഡുമാരാരില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ചിമ്മിനി ഡാം ഇവിടുന്ന് കത്തി 2 കിലോമീറ്റർ ഉണ്ട് ഡാം കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡാം കണ്ട് തിരിച്ചു വന്നിട്ട് നമ്മളുടെ കൂടെ ഗഡിനെ വിടാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 3 മണിക്കൂർ നല്ല കയറ്റമാണ്. 3 മണിക്കൂർ ട്രക്കിങ്ങിനുള്ള ടൈം ഉണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി വരേണ്ടവർ ശ്രദ്ധിക്കേണ്ടത് തന്നെ, അതായത് ഒരു 9 മണിക്കൊക്കെ ഇവിടെ എത്താൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇവർ ട്രക്കിങ്ങിനുള്ള ഗൈഡിനെ കൂടെ വിടുന്നതാണ്. 10 മണി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഗൈഡുമാരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നുള്ള ഒരാളെ നോക്കാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഡാമിലെത്തിയിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ഈ നമ്മുടെ പീച്ചി ഡാമിനെ വെച്ച് നോക്കുമ്പോൾ ചിമ്മിനി ഡാമിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇവിടെ കാണാൻ ഒരു മനോഹരമായ സ്ഥലമാണെങ്കിലും ആൾക്കാരെ തിരക്ക് കുറവാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. ബീച്ചിൽ ആ ഒരു പൂന്തോട്ടം ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാവർക്കും അവിടെ പോയി കാട് കാണാൻ താല്പര്യമുള്ളവർ മിക്കവാറും ഇവിടെ വന്നാലാണ് നല്ലത്. പക്ഷെ ഇവിടെ നോക്കിയപ്പോൾ ആകെ ഒരു വിജനമായ, ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എല്ലാവരും കാട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചിമ്മിനി വരിക, ചിമ്മിനിയിലെ ട്രക്കിങ് ട്രൈ ചെയ്യുക, വെള്ളച്ചാട്ടം കാണണം. ഞങ്ങൾ കണ്ടിട്ടില്ല, തിരിച്ചു പോകുമ്പോൾ കാണാൻ ഉള്ള ശ്രമത്തിലാണ്. ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ തൊട്ടാടി വാടനാടുണ്ടായിരുന്നെങ്കിലും എന്താ വെള്ളത്തിനുള്ളിലാകുമ്പോൾ കുറച്ച് പതുക്കെ പാടുള്ളൂ. ആദ്യമായിട്ട് കാണുന്നത് വെള്ളത്തിനുള്ളിലും തൊട്ടാവാടി വാടും. തൊട്ടാവാടി വാടി നിൽക്കുന്നല്ലോ നമ്മൾ വിചാരിക്കുക. ചിമ്മിനി ഡാമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലാണത്. അവിടെ ഊണൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഊണൊക്കെ റെഡിയാക്കും. നാടൻ ഭക്ഷണശാലയാണ്. ഞങ്ങളിപ്പോൾ ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ട്രക്കിങ് നേരത്തെ പറഞ്ഞേൽപ്പിച്ച ഗാർഡ്സ് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരാളെ. പുള്ളി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് സൈക്കിളിൽ തന്നെ പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി ട്രിപ്പായിരിക്കും. അപ്പോൾ ആ ഗാർഡുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അവിടെ ഫീസ് അടയ്ക്കണം. സൈക്കിളെടുത്ത് വെള്ളച്ചാട്ടത്തിലോട്ട് പോകണം. സത്യം പറഞ്ഞാൽ ആ ചേട്ടൻ ഞങ്ങളെ അതിശയിപ്പിച്ചോളും. കാരണം നമ്മളവിടെ പോയാലും സൈക്കിളിട്ട് പോകാനാണ് താല്പര്യപ്പെടുക. പക്ഷെ കാടിൻ്റെ ഉള്ളിലേക്ക് ഫോറസ്റ്റിൻ്റെ പെർമിഷനോടുകൂടി സൈക്കിൾ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചില്ല. പുള്ളിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് ചോദിക്കിയത്, സൈക്കിളിൽ പോകാനാണോ എന്ന് ചോദിച്ചു. ഞങ്ങളൊന്നും പറഞ്ഞില്ല, സൈക്കിളിൽ തന്നെ പോകാൻ. ഇതാണ് ഫോറസ്റ്റിൻ്റെ ആ എൻട്രൻസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പെർമിറ്റഡല്ല, പെർമിഷൻ എടുത്തവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. വേണ്ട അൽറാമേ. ഇതിൽ വേറൊരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആള് ഗൈഡ് പറയണത് ആദ്യമായിട്ടാണ് ഇതിലെ ഒരു സൈക്ലിംഗ് ടീം പോകുന്നതെന്നുള്ളതാണ്. ഇപ്പം മിക്കവർക്കും അറിയുന്നുണ്ടാവില്ല ഒരു പക്ഷേ ഇത് സൈക്ലിസ്റ്റുകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവും. പക്ഷേ അവർക്കറിയാത്തത് കൊണ്ടായിരിക്കും പോകാത്തത്. അപ്പം സൈക്കിള് ചവിട്ടുന്നവർ ഉള്ളിലോട്ട് നമുക്ക് സൈക്കിളിന് പോയി ടൈം കുറച്ചും കൂടെ നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റും. ആൾ പറഞ്ഞത് ഇപ്പം 1.5 അവർ മതി എന്നാണ്. ബാക്കി വിശേഷങ്ങൾ ഉള്ളിൽ പോയിട്ട് ബാക്കി പൊളിക്കാം. ഓക്കെ. നമ്മൾ
നമ്മൾ ഈ കാടിൻ്റെ മനോഹാരിതയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ യാത്രകൾ ചെയ്യണം. എല്ലാവർക്കും ഒന്നും പറ്റാറില്ല ഇങ്ങനെ യാത്ര ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ തന്നെ പറ്റുന്ന വിചാരിച്ച് വന്നതല്ല, നമ്മൾ ട്രൈ ചെയ്യാൻ പോയി നോക്കാം. കാരണം ആദ്യം ഞങ്ങൾ കേട്ടത് 10 മണി കഴിഞ്ഞ് ഇവിടെ പറ്റില്ല എന്നൊക്കെ ആയിരുന്നു. ഞങ്ങൾ വന്ന് നോക്കി 9:55 എത്തി ഇവിടെ. നോക്കിക്കഴിഞ്ഞപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ 3 മണി വരെ ഇവിടെ ട്രക്കിങ് അലൗഡാണ്. കാരണം 6 മണിക്ക് തിരിച്ചെത്തണം. നടന്നു പോകുമ്പോൾ 3 മണിക്കൂറാണ് അവർ അലോ ചെയ്തിട്ടുള്ള ടൈം. ഒരാൾക്ക് 200 രൂപയാണ് ഈ ട്രക്കിങ്ങിൻ്റെ ചാർജ്. ശരിക്ക് നമ്മൾ ഡാമിൻ്റെ സൈഡിൽ കൂടെ കാട് ചേർന്ന് പോകുന്നു. ഭാഗ്യത്തിനോ ഭാഗ്യക്കേടിനോ ഒരു മൃഗത്തിനെ കണ്ടിട്ടില്ല. വരുന്ന വഴിക്കൊരു മയിലിനെ കണ്ടു, മാൻകൂട്ടം കണ്ടു, ആനപ്പിണ്ടം കണ്ടു. അതൊക്കെ നമുക്ക് നോക്കാം. എനിക്കൊന്നും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, യാത്ര തന്നെ മതി. നമ്മുടെ മുന്നേ പോകുന്ന ഗൈഡും ആദ്യമായിട്ടാണ് സൈക്ലിങ്ങിന് പോകണം ഈ വഴി കൂടെ. സൈക്കിളിന് പോകുമ്പോൾ ഒരു 1.5 മണിക്കൂറിന് വരാമെന്നൊക്കെ പറഞ്ഞു. ടയർ പഞ്ചറായി, എല്ലാവരും തള്ളിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സൈക്കിളിനായിട്ടാണ് പഞ്ചറായത്. പിന്നെ ആദ്യത്തെ ഒരു അനുഭവം, പഞ്ചർ അനുഭവം. നമ്മൾ വന്നത് ഈ വഴി കൂടെയാണ്. ഇവിടം വരെ നമ്മൾ സൈക്കിള് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറാണ്. അട്ട ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, ഇല്ലെന്നാണ് പറഞ്ഞത്. ഉണ്ടെങ്കിൽ അതും ഒരു രസം. മഴ പെയ്യുണ്ടല്ലോ. വെമ്പാലയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു. പേടിപ്പിക്കാതിരിക്കാൻ രാജാന്ന് പുള്ളി പറഞ്ഞില്ല, വെമ്പാല ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ. ഇതാണ് ചൂരത്തള വെള്ളച്ചാട്ടം. yeah.